ഹലോ വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചെറിയൊരു വ്ളോഗായിട്ടാണ്. ഉമ്മൽ കൊയിലുള്ള ഒരു സൂ കാണാൻ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് എടുത്തിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഇന്നത്തെ വീഡിയോയുമായി വന്നിട്ടുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ഒരു സാറ്റർഡേ ആയിരുന്നു. അപ്പോൾ അന്ന് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു, വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുക്കാനായിട്ട് പോവുകയാണ്. ടിക്കറ്റ് പ്രൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക് 25 ദിർഹമാണ് വരുന്നത്. അപ്പോൾ ഒരു വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത് അവിടെ. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെന്നുണ്ടെങ്കിലും 25 ദിർഹം തന്നെയാണ് ടിക്കറ്റ് പ്രൈസ്. എല്ലാ ദിവസവും രാവിലെ 8 മണി മുതൽ വൈകിട്ട് 7 മണി വരെയാണ് ഈ ഒരു സൂവിൻ്റെ ടൈം എന്ന് പറഞ്ഞിട്ടുള്ളത്. വൈകിട്ട് ഒരു 4 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ സൂവിലെത്തിയിട്ടുണ്ടായിരുന്നു. റൂമിൽ നല്ല കട്ട പോസ്റ്റായിട്ട് ഇരിക്കുന്ന സമയത്താണ് ഹസ്ബൻഡിൻ്റെ കസിന് വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മളിങ്ങനെ പുറത്ത് പോകുന്നുണ്ട്, വരുന്നോന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒന്നും നോക്കാൻ നിന്നില്ല, എന്തായാലും പോവാമെന്ന് കരുതിയിട്ട് ഞാൻ അവരുടെ കൂടെ പോവുകയാണ് ചെയ്തത്. ഈ ഒരു ഭാഗത്തായിട്ട് ഹോഴ്സ് റൈഡിങ് ഉണ്ടായിരുന്നു. 3 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് ഹോഴ്സ് റൈഡിങ് ഉള്ളത്. ഒരാൾക്ക് 10 ദിർഹമാണ് വരുന്നത്. ഉമ്മുൽ ഖുവൈനിൽ ഇതുപോലെ ഒരു സൂ ഉള്ള വിവരം എനിക്കറിയില്ലായിരുന്നു. പക്ഷേ അല്ലൈനിലാണെങ്കിലും അബുദാബിയിലാണെങ്കിലും റസൽ ഖീമയിലാണെങ്കിലും അവിടെയൊക്കെ ഞാൻ സൂവിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ ഓരോ മൃഗങ്ങളുടെയും പേരുകൾ അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയൊരു ബോർഡിലാക്കിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റാസൽ ഖീമയിലാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ആ സൂവിൽ ഓരോ മൃഗങ്ങളും പിന്നെ അതിലുള്ള പ്രത്യേകതകളൊക്കെ ഒരു ചെറിയൊരു ഇതിലായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. ഇവിടെ അതൊന്നും കണ്ടില്ല. $25 ദിർഹം കൊടുത്ത് കയറിയാലും അതിനുള്ള ഒരു കാഴ്ചകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ നല്ല എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി സ്പോട്ട് തന്നെയാണിത്. ഈ ഒരു ഭാഗത്ത് ടൈഗറിൻ്റെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കാനായിട്ട് 200 ദിർഹമാണ് വരുന്നത്. നമ്മൾ തൊട്ടടുത്ത് തന്നെയാണ് നിൽക്കുന്നത്. അതിങ്ങനെ സൈഡിലൂടെ നടന്നു പോകുമ്പോൾ അതിൻ്റെ വാലൊക്കെ നമ്മൾ മേത്ത് തട്ടണ രീതിയിലാണ് ഉണ്ടായിരുന്നത്. കൂടെ പോയിന്ന് ഫോട്ടോ എടുക്കാനുള്ള ധൈര്യം ഇല്ലാത്തത് കൊണ്ടും 200 ദിർഹം അതിന് കൊടുക്കാനില്ലാത്തതുകൊണ്ടും ഞാൻ പിന്നെ സെൽഫി എടുത്ത് അഡ്ജസ്റ്റ് ചെയ്തു. പലരും നല്ല ഉച്ചമയക്കത്തിലാണ്, ചിലരൊക്കെ ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. ഒരു ചെറിയ കമ്പി പോലെയായിട്ട് എനിക്കിത് ഫീൽ ചെയ്തത്. കാരണം ഇതൊക്കെ പൊട്ടിയിട്ട് പുറത്തേക്ക് വന്നാലോ എന്നൊക്കെ ഞാൻ ആലോചിച്ച് പോയി. എനിക്ക് പിന്നെ അങ്ങനത്തെ ഒക്കെ ഓരോ ആലോചനകളാണ് ഇങ്ങനത്തെ ഒക്കെ ഓരോ സ്ഥലത്തൊക്കെ എത്തുമ്പോൾ ഉണ്ടാവുക. ഭവാനി ഒന്ന് മനസ്സിലാൽ ഈ കലവറ നമുക്കൊരു മണിയറയാക്കാം. പോയെ പോയെ. കുറേ ഒന്നും നടന്ന് കാണാനില്ല, പക്ഷെ ഉള്ളതൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുവിധം എല്ലാ മൃഗങ്ങളും അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ ആന ഇല്ലായിരുന്നു, അതേപോലെ പാമ്പ് ഇതിന് രണ്ടിനെയും കണ്ടിട്ടില്ലായിരുന്നു. പിന്നെ എനിക്ക് പേരറിയാത്ത പല മൃഗങ്ങളും ഉണ്ടായിരുന്നു. ഈ ഒരു കരടി നിൽക്കുന്ന ഭാഗത്തായിട്ട് ഭയങ്കര സ്മെല്ലായിരുന്നു, ഒരു അൺസഹിക്കബിൾ വൃത്തികെട്ടൊരു സ്മെല്ലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു എന്താ സാധനം, പുലിയോ ചീറ്റ എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അതുപോലത്തെ എന്തോ ഒരു സാധനമാണ്. അതിൻ്റെ ഒരു കാലിന് എന്തോ പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. അതിന് ഒരു കാലിന് വിരലുകളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇത് എന്തോ സൈസ് മങ്കീസൊക്കെയാണ്. അതിനെ കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് അറപ്പ് തോന്നിപ്പോയി.
ഈ ഒരാൾ നേരത്തെ കൂട്ടിൽ നിന്ന് ഇറക്കിയിട്ട് ആ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫോട്ടോ ഒക്കെ എടുക്കാൻ നമുക്ക് പറ്റും. അപ്പോൾ അതിൽ ഏതൊരു കുട്ടിയുടെ ഡ്രസ്സും പിടിച്ച് തൂങ്ങണ കണ്ടിട്ട് തന്നെ എനിക്ക് പേടിയായിട്ട് പിന്നെ ഞാൻ പരിസരത്തേക്ക് പോയിട്ടില്ലായിരുന്നു. പിന്നെ ഈ ഒരു മൃഗത്തിൻ്റെ വാല് കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഇതിനുള്ളിൽ കയറിയിട്ട് നമുക്ക് അവർക്ക് പുല്ലൊക്കെ കൊടുക്കാൻ പറ്റും. പുല്ലിന് 5 ദിർഹമാണ് പുല്ല് വാങ്ങിക്കണമെങ്കിൽ. പിന്നെ അതുപോലെ ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അവർക്ക് ഫുഡ് കൊടുക്കാനായിട്ട് 20 ദിർഹം കൊടുക്കും വേണം. നമുക്ക് ഫോട്ടോ എടുക്കുകയും ചെയ്യാം, അവർക്ക് ഫുഡ് കൊടുക്കുകയും ചെയ്യാം. പിന്നെ നേരത്തെ കൂട്ടിൽ കണ്ടിരുന്ന ആമയാണത്. അതിന് ഇവിടെ പുല്ലിൽ കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ തൊട്ട് ഇങ്ങനെ കളിക്കണമൊക്കെ ഉണ്ടായിരുന്നു. പേടിച്ചിട്ടാണെങ്കിലും ഞാനും ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കി. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് ഈ ഒരു പക്ഷികളൊക്കെ കയ്യിലൊക്കെ വെച്ചിട്ട് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും. ഫ്രീ തന്നെ കേട്ടോ, ഇതിനൊന്നും എക്സ്ട്രാ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ ഈ ഇഗ്വാന എന്ന് പറഞ്ഞിട്ടുള്ള ഈ സാധനത്തിനൊക്കെ ബാബുക്ക കയ്യിലൊക്കെ വെച്ചിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. ബാബുവിൻ്റെ കസിനാണ്. പേടിച്ചിട്ടാണെങ്കിലും ഞാനും അത് കൈമ വെച്ച് നോക്കി. ഫുൾ കൈയുടെ ഡ്രസ്സായതുകൊണ്ട് ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ വെച്ച് നോക്കിയത്. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഒരെണ്ണം മതി എന്ന് പറഞ്ഞതായിരുന്നു. അപ്പോഴേക്കും അയാൾ മറ്റേ കൈമലും കൊടുന്ന് വെച്ച് പോരാത്തതിന് തലേമലും കൊടുന്ന് വെച്ച്. ഈ ആളത് തലയിലും കൊടുന്ന് വെച്ച് കണ്ട് അയാൾ കൈയും കെട്ടി അവിടെ നോക്കി നിൽക്കിയിരുന്നു. ലാസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ട് പിന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും എനിക്ക് ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരുന്നു അത്. അപ്പോൾ ഇവിടെ പോവാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്യാൻ നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും നിങ്ങൾക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി പിന്നീട് കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.